Hi dear friends, upper stitching like a larco sagada. A pain the Namaka Valara symbolite, Urukurti chay the decanangan and noca, Namala neckle, buttonaka vegetana, chay the decanada. A pay the chay and ita, Yanavada, render a meter tuniana, edithikinada, the cotton silk on the varim, and the link raw cotton the varim, the meter net, tonoti eti rubicana vangchirikinada. Pin is in a match eye to the tuniangada, and you can't push about two other one editana. This is the same thing. We will do this. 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 Render a meter, a full light and yellow the number of Madakito. Other Shesha Metrano, Namaka Vidi Venda, ah, Vidi Kolo, number ituduka. Elaine Anagi, Anganam Kituduka. Other less lit anagi, ah, Ridiki Ningaka ituduka. Even an as lit anage the Rakanada, total Padina linje, Vidi Verna Ridi, Madaki number two at the tender. In Namka, length the Edtuduka, even the Nana, Nalpati Anja and Edkanada, Randinjido Kuti, Nalpati Aid Edkananda. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെങ്ത് നിങ്ങൾക്ക് ഇട്ടു കൊടുക്കാം കേട്ടോ ഇതിപ്പോ നമ്മൾ ചാനലിന് വേണ്ടിയിട്ടാണ് മിക്കപ്പോഴും ഞാൻ തുണി എടുത്തിട്ട് ഇതുപോലെ വീഡിയോസ് ഇടാറുള്ളത് അപ്പോൾ ഞാൻ ഈ ഒരു തുണിയൊക്കെ തുണിയുടെ മാത്രം വിലയ്ക്ക് പുറത്തൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കാറുണ്ട് അപ്പോൾ ഇത് ലെങ്ത് ഇച്ചിരി കൂട്ടി എടുത്താൽ മാത്രമേ എല്ലാവർക്കും ചേരത്തുള്ളൂ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ലെങ്ത് ഇച്ചിരി കൂട്ടി ഇടുന്നത് നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് നിങ്ങൾക്ക് എടുത്തു കൊടുക്കാം ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം ഞാൻ ഇവിടുന്ന് 7 ഇഞ്ച് ആണ് എടുത്തു കൊടുക്കുന്നത് ആം ഹോളും അതുപോലെ നമുക്ക് 7 ഇഞ്ച് എടുത്തു കൊടുക്കാം The engine of a mark is in the chest of anam, Patariana. Upper Patera Namakuda Markiam, Randinja Thayal Tumboda Kuti, Namakuri Patera, Markidraka. Chalapam, Tirivana Koravana, Namaka Patina, two cavalo. Upper Corsa Thayal Tumba Podum Kuti to Udaka. In even the Randinja curve with Namala Marki the Tunda. In a shape length, Nanavada, Padimuna Riana Edkanada. Upper in the Vana Namaka. Etter a markia, pinadinola, thail tumbu, it would come. Thail tumbu, corsicuda the lana and it would another, render inch thail tumbu, it would come under. Inni namaka slitty markia, slitty namaka, even the irrevers inch markia, pin hippo hagan, corche, one num alal caningi, namakorchud and the coat it would again with a pandran it would come, or injured a coat, padimunana, it would come. Inni mogul in the namaki the lake, marki the reca. Inni thalta viriva, namaka. Slit in the etrano, other than the randinji, but a pandaran danangi, other than the randinji woody, but a tuduga. A pivoda namaka padinala markia. In a mogul in the thardaki namaka, would you scale with it, straight at a markia, and a markia manamka, slit in ala hangi lech either deca. In either namaka full light on the cut either decana. A pidwala namala motati cut tedu. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് വേണ്ട ആവശ്യമില്ല നമ്മൾ സ്ലീവിനെ വേറെ പീസാണ് വെക്കുന്നത് അപ്പോൾ 2.5 മീറ്റർ നമുക്ക് നീളം വേണ്ടതുകൊണ്ട് അത്രയും തുണി എടുത്തതാണ് അപ്പോൾ നമുക്ക് നെക്ക് 2.5 ആണ് മാർക്ക് ചെയ്തത് 3 ഇഞ്ച് വരും തയ്ച്ചു കഴിയുമ്പോൾ താഴേക്കുള്ള ഇറക്കം 6 ഇഞ്ച് കൊടുക്കാം ബാക്ക് സൈഡ് നമുക്ക് ഒരു 4.5 ഇഞ്ചും കൊടുക്കാം ക്യാൻവാസ് വെച്ചാണ് നിങ്ങൾക്ക് ചെയ്യാൻ താൽപര്യമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം ഇതിപ്പോൾ 2.5 വെച്ച് ഞാൻ മാർക്ക് ചെയ്തിട്ട് നമുക്ക് റൗണ്ട് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം അപ്പോൾ നല്ല ഡിസൈൻ നെക്ക് വേണമെങ്കിൽ ക്യാൻവാസിൽ നിങ്ങൾ ചെയ്തെടുക്കുക ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം ആദ്യം ബാക്ക് സൈഡ് കട്ട് ചെയ്തെടുക്കാം ഇനി നമുക്ക് ഈ ഫ്രണ്ട് സൈഡ് പീസ് മാറ്റിയിട്ട് ബാക്ക് സൈഡ് അങ്ങ് മാറ്റിയിടുക എന്നിട്ട് ഇത് വീണ്ടും അതേപോലെ വെച്ചിട്ട് നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം അതുപോലെ തന്നെ ആം ഹോൾ നമുക്ക് ചുളിവ് വരാതിരിക്കാനായിട്ട് ഒരു 1/2 ഇഞ്ചിന് കുഴിച്ച് കട്ട് ചെയ്യാം അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തു കഴിഞ്ഞു ഒന്ന് നോച്ച് കൊടുക്കുക ഫ്രണ്ട് ഭാഗം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് സെയിം കളർ ആയതുകൊണ്ട് തന്നെ നമുക്കത് തെറ്റിപ്പോവരുത് ഇനി ലൈനിംഗ് 2.5 മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ട് ഇതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് ലൈനിംഗ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം അങ്ങനെ നമ്മൾ ലൈനിംഗ് ഫുൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കാം നമ്മൾ 1/2 മീറ്റർ സ്ലീവിനുള്ള തുണിയാണ് വാങ്ങിച്ചത് ഇത് 4 ആയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക പിന്നെ നമുക്ക് നെക്കിന് വെക്കാനായിട്ട് കുറച്ച് വീതിയിൽ തുണി വേണം അതും കൂടെ വിട്ടിട്ട് വേണം എടുത്തു കൊടുക്കാനായിട്ട് അപ്പോൾ ഞാനിവിടെ ടോട്ടൽ 17.5 എടുത്തിട്ടുണ്ട് ഇവിടെ നമുക്കൊരു 5 ഇഞ്ച് ഇത്രയും വീതി വരുന്ന രീതിയിൽ ഇട്ടേക്കണം ഇതാ ഇവിടെ ഒരു 5 ഇഞ്ച് വരുന്നുണ്ട് അത്രയും തന്നെ വേണമെന്നില്ല എന്നാലും ഞാൻ ഇപ്പോൾ അത്രയും നമുക്ക് സ്ലീവിന് ആവശ്യമുള്ളൂ അപ്പോൾ 17.5 നമ്മൾ ടോട്ടൽ ലെങ്ത് എടുത്തു കൊടുത്തിട്ടുണ്ട് ഇനി താഴേക്ക് നമുക്ക് ഹാൻഡ് ലൂസ് എത്രയാണെന്ന് നോക്കുക നമ്മൾ കൈക്കുഴി ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മളൊന്ന് അളന്ന് നോക്കണം ബോഡിയിൽ നിന്ന് എന്നിട്ട് അത് മാർക്ക് ചെയ്യുക
8.5 ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് കുഴിച്ച് നമ്മൾ ഇതുപോലെ 3.5 മാർക്ക് ചെയ്തു. ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് മാർക്ക് ചെയ്യുക. പിന്നെ അതിനുള്ള തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ സാധാരണ പോലെ തന്നെയാണ് സ്ലീവ് ഞാനിവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് 1/2 ഇഞ്ച് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കാം. ആദ്യത്തെ 2 പീസ് ഇതുപോലെ പിടിക്കുക. സ്ലീവ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത ദിവസം തന്നെ കാണിക്കുന്നതായിരിക്കുമേ. ഒരുപാട് പേർക്ക് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഡൗട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഫ്രണ്ട് ഭാഗം അറിയാൻ വേണ്ടി ഇതുപോലെ ഒരു നോച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ഒരു ചെറിയ പീസ് വെച്ച് കൊടുക്കണം. ഇതുപോലെ ഞാനൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു 3.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 3.5, കുറച്ച് വീതിയിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ 3.5 മാർക്ക് ചെയ്ത് ഇത് നമുക്ക് മാർക്ക് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു തുമ്പിൽ കുറച്ച് വീതിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തു. അതായത് ഇതേപോലെ 3.5 വെച്ച് നമുക്ക് 2 സ്ലീവിനും ഉള്ളത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ, ചെറിയൊരെണ്ണം കൂടെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്, കുറച്ചിങ്ങോട്ട് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടും കൂടെ. അതും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. 1 ഇഞ്ച് വീതിയിൽ നമുക്ക് ഇതുപോലെ 2 പീസ് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നെക്കിന് വെക്കാനുള്ള പീസാണ് നോക്കേണ്ടത്. അപ്പോൾ ഇത്രയും നീളത്തിലുണ്ട്, നമുക്ക് കുറച്ച് പീസ് മാത്രം മതി. ഫ്രണ്ടിൽ മാത്രം കുറച്ചായിട്ടേ ഞാൻ വെക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഞാൻ ടോട്ടൽ 11.5 മാർക്ക് ചെയ്യുന്നുണ്ട്. 11-ഓ 12-ഓ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്തെടുക്കാം. 11.5 ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അതിനുശേഷം അകലെ ഞാൻ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ 2 വശത്തും 3 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. കാരണം നമുക്ക് ഒട്ടും തന്നെ ചരിഞ്ഞു പോകരുത് നമ്മൾ കട്ട് ചെയ്യുന്നത്. 11.5 വെച്ച് നമുക്ക് മാർക്ക് ചെയ്തിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ 11.5 വെച്ച് ഞാൻ മാർക്ക് ചെയ്തു. പിന്നെ 3 വെച്ച് അകലവും മാർക്ക് ചെയ്തു. ഇനി 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് 2 വശത്തും നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം മടക്കി തയ്ക്കാനുണ്ട്, അത് ഓർത്ത് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് വീതി വീണ്ടും കുറഞ്ഞു പോകും. അപ്പോൾ 2 വശത്തും 1/2 ഇഞ്ച് വെച്ച് തയ്യൽ തുമ്പ് കൊടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ലെങ്ത് ടോട്ടൽ 11.5 മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ നെക്കിന് നമ്മൾ കട്ട് ചെയ്ത പീസാണ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വശം 1/2 ഇഞ്ച് നമ്മൾ വിട്ടിട്ടില്ലായിരുന്നോ, അത് സെയിം കളർ തുണി വെച്ച് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ തയ്ച്ചെടുക്കുക. ഒരു വശത്തു നിന്ന് തുടങ്ങി ചുറ്റും തയ്ക്കുക. മുകൾ ഭാഗം മാത്രം തയ്ക്കേണ്ട, അത് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. ഫ്രണ്ട് സൈഡിൽ കറക്റ്റ് മിഡിൽ പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് ഇത് നമ്മൾ ഈ ഭാഗം മാത്രം തയ്ച്ചിട്ടില്ല, അതിങ്ങനെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. കറക്റ്റ് മിഡിൽ പോയിൻ്റ് തന്നെ മാർക്ക് ചെയ്യണം. ഇത് വെക്കുമ്പോൾ മിക്കപ്പോഴും ചരിഞ്ഞ് വരും. ഞാൻ പെട്ടെന്ന് അങ്ങ് വെക്കും, പക്ഷേ അത് എങ്ങനെ ആയാലും ചരിഞ്ഞേ വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിട്ട് അങ്ങ് വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഈ ഒരു വശം കുറച്ച് മുകളിലേക്ക് പൊങ്ങി നിൽക്കണം. ഇത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇളകി പോകാൻ പാടില്ല. അപ്പോൾ ഇത് പിന്നൊക്കെ കൂത്തി ഞാൻ കറക്റ്റ് നടുക്കായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ലൈനിങ് വെക്കാം. അപ്പോൾ ഇത് നെക്ക് നമ്മൾ തയ്ച്ച് തിരിച്ചിട്ട് കഴിയുമ്പോൾ അതവിടെ ഫിക്സ് ആകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ 1/2 ഇഞ്ച് വീതിയിൽ നമുക്ക് തയ്ച്ച് മറിച്ചിടണം. അപ്പോൾ 1/2 ഇഞ്ച് വീതിയിൽ ഞാൻ തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ കട്ടിങ് കൊടുക്കാം. ഇനി ഇത് ഉള്ളിലേക്ക് നമുക്ക് തിരിച്ചിട്ട് നോക്കാം. ഇത് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നെക്കിൻ്റെ അരികു വശം ഒന്ന് തയ്ച്ചെടുക്കണം. അതേപോലെ ലൈനിങ് നമുക്കൊന്ന് ഫിക്സ് ചെയ്തെടുക്കണം. ലൈനിങ്ങും ഫുള്ളായിട്ട് നന്നായിട്ട് ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു പീസ് വെക്കണം. ഇപ്പം നമ്മൾ നെക്കും തയ്ച്ചിട്ടെടുത്തിട്ടുണ്ട്, ലൈനിങ് ഇതിലേക്ക് ഫിക്സ് ചെയ്തു. ഇനി വേണം ഈ പീസ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ പിന്നെ ഇത് കറക്റ്റ് ആവില്ല ലൈനിങ് യോജിപ്പിക്കാൻ വേണ്ടി തുണിയിലേക്ക്. അതുകൊണ്ടാണ് ഞാനിത് ലാസ്റ്റ് ഫിക്സ് ചെയ്യാനായിട്ട് പറഞ്ഞത്. ഇനി ഇവിടുന്ന് ഇങ്ങനെ തയ്ച്ച് നമുക്ക് ഭംഗിയിൽ എടുക്കാം. അപ്പോൾ അതാ നമ്മൾ ലൈനിങ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു, ഈ ഒരു പീസും നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി ബാക്ക് സൈഡ് നമുക്ക് നോക്കാം. ബാക്ക് സൈഡ് നമ്മൾ ഫ്രണ്ട് സൈഡ് ചെയ്ത പോലെ തന്നെ ലൈനിങ് വെച്ചിട്ട് നെക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യം ഇതിങ്ങനെ വെച്ചിട്ട് 1/2 ഇഞ്ചിന് നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറിയ കട്ടിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ലൈനിങ് ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തു. ഇനി വേണ്ടത് നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ഷോൾഡർ തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈനിങ് ഇതിൻ്റെ ബാക്കിലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ തയ്ക്കുമ്പോൾ നെക്ക് നന്നായിട്ട്
ഇരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഈ തയ്യൽ തുമ്പും എല്ലാം കൂടി ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്യുക. അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ മതി, ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് തയ്ച്ചെടുക്കാം. എന്താ ഇവിടെ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട് 1/2 ഇഞ്ച് വെച്ചിട്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തിരിച്ചിട്ട് കഴിയുമ്പം ഇതിൻ്റെ നെക്കിന് കണ്ടോ, പുറത്തേക്കൊന്നും നെക്കിൻ്റെ ഭാഗത്തൊന്നും നമുക്ക് ഷോൾഡറിൻ്റെ തയ്യൽ കാണാനൊക്കത്തില്ല, നല്ല നീറ്റായിട്ട് ഇരിക്കുന്നതായിരിക്കും. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിവർത്തിയിടുക. ഇനി നെക്കിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് തയ്ച്ചെടുക്കുക. ആം ഹോളും നമുക്ക് ഫുള്ളായിട്ട് ലൈനിങ്ങിലേക്ക് എല്ലാം ചേർത്ത് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചേർത്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്ലീവ് ഇതുപോലെ ഞാൻ ഒരെണ്ണം എടുത്തു. ഇനി ഇതിൻ്റെ ചീത്ത വശത്തേക്ക് നമ്മൾ നേരത്തെ വീതിയിൽ ആദ്യം കട്ട് ചെയ്ത പീസില്ലേ, അതാണ് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ ഉൾഭാഗത്ത് വെച്ചിട്ട് 1/2 ഇഞ്ച് വീതിയിൽ തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ 1/2 ഇഞ്ച് വീതിയിൽ തയ്ച്ചെടുത്തു. ഇനി ഇത് നമുക്ക് നല്ല വശത്തേക്ക് വെക്കാം. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് പതിച്ച് തയ്ക്കാം, കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മുകളിലേക്ക് എടുക്കുക. ഇവിടെ വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് മുകൾ ഭാഗം 1/2 ഇഞ്ച് വീതിയിലൊന്ന് മടക്കി നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഫ്രണ്ട്സ്, ഇതേപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ പീസാണ് വയ്ക്കാനുള്ളത്. 1/2 ഇഞ്ച് വീതിയിലുള്ള പീസ് ഇതുപോലെ ഒന്ന് മടക്കുക. എന്നിട്ട് 1/2 ഇഞ്ച് സ്പേസ് വിട്ടിട്ട് മുകളിലേക്ക് ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് ഈ തുണിയുടെ കറക്റ്റ് നടുക്കൂടെ തന്നെ ഒരു സ്റ്റിച്ച് നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തു. മിച്ചമുള്ള തുണി നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി ഈ തുണി ഇങ്ങോട്ട് മടക്കി വെക്കുക. നമ്മൾ ഫോൾഡ് ചെയ്തല്ലേ വെച്ചത്, നേരെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ റെഡിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്ലീവ് കഴിഞ്ഞു. അടുത്ത സ്ലീവ് നമുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഇതിലേക്ക് യോജിപ്പിക്കാം. കറക്റ്റ് നടുക്ക് തന്നെ വെച്ചിട്ട് രണ്ട് വശത്തേക്ക് നമുക്ക് സ്ലീവ് ഒന്ന് തയ്ച്ചെടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സ്ലീവും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് ചെയ്യാം. കറക്റ്റ് നടക്കുമെന്ന് നമ്മൾ 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം നമ്മൾ 8.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം ഹിപ്പ് സൈസ് കുറച്ച് വലുതാണ്. ഇവിടെ നിന്ന് നമ്മൾ 12 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലീവിൻ്റെ നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് ഞാൻ 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ 6.2 മാർക്ക് ചെയ്തു. അതുപോലെ സ്ലീവിൻ്റെ എൻഡ് പാർട്ടിൽ ഞാൻ 5.2 മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക, പിന്നെ സ്ലിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ഫുള്ളായിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ എല്ലാ വീഡിയോസിലും സ്റ്റിച്ച് ചെയ്യുന്നത് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദാ ഫ്രണ്ട്സ്, നമ്മുടെ കുർത്തി റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പല കളറിലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് കളർ മിക്സ് ചെയ്ത് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നെക്കിന് താഴെ വെക്കുന്ന ഡിസൈൻ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിലോ സ്ക്വയർ ഷേപ്പിലോ അതല്ലെങ്കിൽ ആരോ മാർക്ക് ഷേപ്പിലോ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ 4 ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്.